സ്വാമിയേ ശരണമയ്യപ്പ. കിരാതമൂർത്തയേ നമ. ഓം നമോ നാരായണായ. ഞാൻ സുധീർ നമ്പൂതിരി, ശബരിമല മുൻ മേൽശാന്തി. എല്ലാവർക്കും സുപ്രഭാതം നേരുന്നു. സുഭാഷിതം മനോതി നിർമ്മലം യസ്യ സ സമ്യക് ഫലഭാഗ്ഭവേൽ തസ്മിൻ വികാരയുക്തേ തു ന യഥാർത്ഥ ഫലം ഭവേൽ. ആരുടെ മനസ്സാണോ ഏറ്റവും പരിശുദ്ധമായിരിക്കുന്നത് ആ വ്യക്തിക്ക് ഉത്തമ ഫലസിദ്ധി അനുഭവപ്പെടുന്നു. മനസ്സ് ദുഷ്ടവിചാരങ്ങൾക്ക് അടിമപ്പെട്ടാൽ ജീവിതത്തിൽ ഉദ്ദിഷ്ട ഫലപ്രാപ്തി തീർത്തും അപ്രാപ്യമാണ്. ഹരേ മുകുന്ദ. പ്രേതകൽപ്പം. ശ്ലോകം 23. വായുനോൽക്രമതോത്താര കഫ സംരുദ്ധനാടിക കാശ ശ്വാസകൃതായാസ കണ്ടേ ഗുരുഗുരുരായതേ. പുറത്തേക്ക് പോകാനും മറ്റും ശ്രമിക്കുമ്പോൾ പ്രാണവായു തടഞ്ഞ് കണ്ണുകൾ പുറത്തേക്ക് വരുന്നു. കഫത്താൽ ശ്വാസനാളം തടയുന്നു. ചുമയാലും ശ്വാസ തടസ്സത്താലും കഴുത്തിൽ ഗുർഗുർ എന്ന ശബ്ദം ഉണ്ടാക്കുന്നു. ശയാന പരിശോഷദ്ഭി പരിവീത സ്വബന്ധരഭി വാച്യമാനാഭി ന ഭ്രൂതേ കാല പാശവശം ഗതാ. ശോകമഗ്നരായ ബന്ധുക്കളുടെ മധ്യത്തിൽ ഉറങ്ങുന്ന അവൻ കാലപാശത്താൽ വശീഭൂതനാകുകയാൽ അവർ വിളിച്ചാലും ഒന്നും പറയാൻ ശക്തനാകുന്നില്ല.